വളരെ കുറവ് സുരക്ഷാ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മക്കളെ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ. മനസ്സിലായോ? കുറെ ആൾക്കാരുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്. അവിടെ നമുക്ക് കയറാൻ പോലും പറ്റിയില്ല. മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ. ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ്. ഇതൊക്കെ കണ്ടില്ലേ? ഇതൊന്നും ഉണ്ടാവാതെ നോക്കണം. ദയവ് ചെയ്ത് നിങ്ങളെ തന്നെ നോക്കണേ പ്ലീസ്. എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം. പക്ഷെ നിങ്ങളെ തന്നെ നോക്കണം മക്കളെ. ഒരുപാട് ആൾക്കാരുണ്ട് പ്ലീസ്. ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് തന്നെ 2-3 ആൾക്കാർക്ക് പരിക്ക് പറ്റി. മനസ്സിലായോ? ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ പ്ലീസ്. പിന്നെ ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല. എനിക്കൊരു 2 മിനിറ്റ് തരണം ഈ സൗണ്ട് ചെക്ക് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 മിനിറ്റ് തരണേ. സൗണ്ട് ചെക്ക് ഞാൻ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. ഓക്കെ, ട്രാക്ക് സൗണ്ട് ചെക്ക് പ്ലേ ചെയ്തു. മക്കളെ സൗണ്ട് ചെക്കാണേ, സൗണ്ട് ചെക്കാണേ. ട്രാക്ക് മാത്രം കൂട്ടിയിട്ട് തരും. ട്രാക്ക് മാത്രം കൂട്ടിയിട്ട് തരും. എന്റെ ലെഫ്റ്റില് ചേട്ടാ കേൾക്കാനുണ്ടോ? കേൾക്കാനുണ്ടോ? ട്രാക്ക് മാത്രം കൂട്ടി. വഴികള് ചലനം മറ്റൊന്നും പോകില്ല. അമ്മയും അപ്പനും തളത കഴകള്. ഈ കഴങ്ങൾ ആയുധം വേണ്ടിയത് ഇപ്പൊ മഷിയിൽ നന്ദി കുതിർന്നത്. അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം. യുദ്ധങ്ങൾ കിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളിലെ തുടർ പയനങ്ങൾ. ചിരി പിറക്കാം മൊഴി പിറന്നതിൽ എരിയും ദുഃഖങ്ങൾ വഴികളിലെ തുടർ പയനങ്ങൾ. ഇനി നമുക്ക് പോവാട്ടാ മക്കളെ. അത്ര ആവശ്യമുള്ള നമുക്ക് സൗണ്ട് ചെയ്യും. നമുക്ക് പറഞ്ഞേ നമ്മുടെ കുറച്ച് മെലഡീസ് ഉണ്ടല്ലോ. കുറച്ച് മെലഡീസിലൂടെ സ്റ്റാർട്ട് ചെയ്യും. ആൾക്കാർക്ക് സമാധാനമാവോ ഇല്ലയോ നോക്കട്ടെ നമുക്ക്. ഹേമന്തേ റോഷമാൻ ഓർമ്മയില്ല. നദികൾ ഒഴുകി കടലിൽ ചേരും. നിൻ കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരും. നിൻ കാതുകൾ നിൻ മൊഴി വീഴുവാൻ കേറും. നദികൾ ഒഴുകി കടലിൽ ചേരും. കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരും. കാതുകൾ നിൻ മൊഴി വീഴുവാൻ കേറും. കാറ്റ്
ഇങ്ങനെ റഷ് ചെയ്ത് നിങ്ങൾക്കാണ് അപകടം ഉണ്ടാവുന്നത്. ഇങ്ങനെ റഷ് ചെയ്യരുത്. നിങ്ങൾ കാണാൻ വേണ്ടിയല്ലേ വന്നത്. ഇവിടെ ഉണ്ടല്ലോ. ഓക്കെ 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 ഓക്കെ